കളരിക്കൽ ചില സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാ. പക്ഷേ അതിലൊന്നും ഞാൻ തെറ്റുകാരിയല്ല. സത്യത്തിൽ അവിടെ നടക്കുന്ന ഓരോ പ്രോബ്ലത്തിലേക്കും കരുതി കൂട്ടി അവരെന്നെ ട്രാപ്പ് ചെയ്യുന്നതാ. എനിക്കറിയാം മമ്മി, ഞാൻ നവീന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് ഇഷ്ടമല്ലാത്തവര് ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒഴിഞ്ഞു മാറിക്കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ബിക്കോസ് ഐ ലവ് ഹിം വെരി മച്ച്. എന്റെ ഇഷ്ടം, എന്റെ വാശിയാണ് നവീൻ. അതെനിക്ക് ആരെങ്കിലും നിഷേധിക്കുമ്പോ എന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല മമ്മി. അതാ സംഭവിച്ചു പോകുന്നേ. മമ്മി പ്ലീസ്, മമ്മി എന്തേലും ഒന്ന് പറ. ഗാഥ മാഡം, ഞാൻ എന്തെങ്കിലും പറഞ്ഞ അത് ഗാഥ മാഡത്തിന് ഇഷ്ടാവില്ലെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും കരുത്തുള്ള സ്ത്രീ സിത്താര മാമാണ്. കൂടെയുള്ള പല നിമിഷങ്ങളിലും പല സിറ്റുവേഷനുകളും മാം കവർ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ നടുങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ അത്രയും ചങ്കൂറ്റുള്ള സിത്താര മാം വീണു പോകുന്നത് ഗാഥ മാഡത്തിന്റെ മുമ്പിലാ, ഗാഥ മാഡത്തിന്റെ പ്രശ്നങ്ങളുടെ മുമ്പിലാ. ഗാഥ മാഡം ഇടയ്ക്കിടയ്ക്ക് കളരിക്കലേക്ക് പോകുന്നു, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി തിരിച്ചു വരുന്നു, ഇവിടെ വന്ന് വെറുതെ വാശിയും കാണിക്കുന്നു. പക്ഷേ അതിനിടയിൽ എപ്പോഴെങ്കിലും സിത്താര മാമിന്റെ മനസ്സ് കാണാൻ ഗാഥ മാഡം ശ്രമിച്ചിട്ടുണ്ടോ? ഈ അമ്മ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ വിഷമിക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഐ ലവ് യു മമ്മി എന്ന് പറയാനും ചേർത്ത് പിടിക്കാനും ഉമ്മ കൊടുക്കാനും ആർക്കും പറ്റും. പക്ഷേ അതിനപ്പുറം മാഡം സ്വന്തം അമ്മയുടെ മനസ്സും കൂടി ഒന്ന് കാണണം. മമ്മി എന്നോട് എന്തെങ്കിലും ഒന്ന് പറ മമ്മി. എന്നെ കുറച്ച് വഴക്കെങ്കിലും ഒന്ന് പറ മമ്മി പ്ലീസ്. വേണ്ട മോളെ, നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല. ഞാനും അത് അംഗീകരിച്ചു തുടങ്ങി. ഇതെന്റെ വിധിയാ. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ മകളിൽ നിന്നും ഇത്രയും വേദന അനുഭവിക്കേണ്ടി വരുന്നതിന്റെ വേദന. മമ്മി കണക്ക് പറച്ചിലൊന്നുമില്ല, അതിനെനിക്ക് താല്പര്യവുമില്ല. പക്ഷേ ഒന്നിനും അർഹതയില്ലാത്തവളായി പോയി നിന്റെ മമ്മി. എന്നെ ഇറിറ്റേറ്റ് ചെയ്താൽ ഞാൻ വിളിക്കും, ആരെയും എന്തും വിളിക്കും. ഇതിനേക്കാളും വലിയ വീടേ എനിക്കും ഉണ്ട്, സൗകര്യങ്ങളും ഉണ്ട്. അല്ലാതെ കളരിക്കൽ കുടുംബത്തിന്റെ വലിപ്പം അറിഞ്ഞിട്ട് ഒരു ദിവസം ഇവിടെ അന്തി ഉറങ്ങാൻ വേണ്ടി വിചാരിച്ച് വലിഞ്ഞു കയറി വന്നവളല്ല ഞാൻ. നവീൻ ബൈ, ഗുഡ് ബൈ.